എല്ലാ കൂട്ടുകാർക്കും ഫ്ലേവേഴ്സ് ഓഫ് ശ്രുതീസ് കിച്ചന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ലോ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയെ പറ്റിയിട്ടാണ്. ഇന്ന് ജൂലൈ 16, എന്താണ് ഇത്ര പ്രത്യേകത എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. ജൂലൈ 16 പ്രത്യേകത ഒന്നും ഇല്ലായിരിക്കും, പക്ഷെ നമ്മൾ മലയാളികൾക്ക് മലയാള മാസപ്രകാരം ഇന്ന് മിഥുന മാസത്തിലെ അവസാനത്തെ ദിവസം, അതായത് നാളെ മുതൽ കർക്കിടകം ആരംഭിക്കുകയാണ്. ഇപ്പൊ കർക്കിടകത്തിന്റെ തലേനാൾ, കർക്കിടക മാസത്തിന്റെ തലേനാളായിട്ടുള്ള കർക്കിടക സംക്രാന്തി എന്നാണ് അറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിൽ പല പേര് അറിയപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്തൊക്കെ സംക്രാന്തി എന്നാണ് പറയുന്നത്, ചിലടത്ത് സംക്രാന്തി എന്ന് പറയും. അപ്പൊ ഓരോ സ്ഥലത്തും ഓരോ പേരിലായിരിക്കും. എന്തായാലും സംഭവം കർക്കിടക സംക്രാന്തി എന്നാണ്, അതായത് കർക്കിടകത്തിലേക്ക്, മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് മാറുന്നത്. കർക്കിടക സംക്രാന്തി മുതൽ ദക്ഷിണായനം, സൂര്യന്റെ ദക്ഷിണായനം ആരംഭിക്കുന്നു, അതായത് തെക്കോട്ടുള്ള സഞ്ചാരം, ദക്ഷിണ ഭാഗത്തേക്കുള്ള സഞ്ചാരം ആരംഭിക്കുന്നു എന്നാണ് ഐതിഹ്യം. ഈ ദക്ഷിണായന കാലഘട്ടം എന്ന് പറയുന്നത് ദേവന്മാർക്ക് രാത്രിയാണ്, അവരുടെ ഉറക്ക സമയമാണ്. അപ്പോൾ കുറെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും എന്നാണ് ഐതിഹ്യം. അതുപോലെ മകരസംക്രാന്തി, അപ്പോഴാണ് ഉത്തരായനം സ്റ്റാർട്ട് ചെയ്യുന്നത്, ദേവന്മാർക്ക് പകല് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ കഥകളാണ്, ഐതിഹ്യങ്ങളാണ്, കേട്ടറിവാണ്, വായിച്ചറിവാണ്. ഓക്കെ, അപ്പൊ ഇതാണ് കർക്കിടക സംക്രാന്തി. അപ്പൊ കർക്കിടക സംക്രാന്തിക്ക് എന്താണ് നാട്ടില് പണ്ട് കാലത്ത്, ഇന്ന് കാലത്ത്, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ കർക്കിടക സംക്രാന്തി എന്ന് വീട് മുഴുവൻ ക്ലീൻ ചെയ്യും, അതുപോലെ നോൺ വെജ് ആയിരിക്കും. അതാണ് കർക്കിടക സംക്രാന്തി എന്ന് പറയുമ്പോൾ, സംക്രാന്തി എന്നാണ് പറയുക, സംക്രാന്തി എന്ന് പറയുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ ശരിക്കും നമ്മുടെ പൂർവികരുടെ സമയത്ത് അവരുണ്ടാക്കിയ കുറെ ചിട്ടകളും ആചാരങ്ങളും ഒക്കെ ഉണ്ട്, അന്നത്തെ കാലാവസ്ഥയ്ക്കും അവരുടെ ജീവിത രീതിക്കും അവരുടെ തൊഴിലിനും ഒക്കെ അനുസരിച്ച്. അതായത് പണ്ടുള്ള നമ്മുടെ കാർണവന്മാര്, പൂർവികർ എന്ന് പറയുന്നത് കൂടുതലും കർഷകരായിരുന്നു, അവരുടെ മെയിൻ തൊഴിൽ എന്ന് പറയുന്നത് കൃഷിയായിരുന്നു. അപ്പൊ അന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ മഴയും, കർക്കിടക മാസം എന്ന് പറയുന്ന ദുർഘട മാസം എന്നാണ് പറയുന്നത്, അത്രയും മഴയും കഷ്ടപ്പാടും രോഗങ്ങളും ഒക്കെ ഉള്ളത്. കർക്കിടക മാസത്തിന്റെ പ്രത്യേകതകൾ ഞാൻ നാളെ പറയുന്നതാണ്. ഇന്ന് നമ്മൾ കർക്കിടകത്തിന്റെ തലേനാളാണ്. അപ്പൊ ഈ ദുർഘടം പിടിച്ച കർക്കിടക മാസം വരുന്നതിന് മുമ്പ് വീടിനുള്ളിൽ എല്ലാം വൃത്തിയാക്കി, വീടിന്റെ ഉള്ളിലും പുറത്തും ചുറ്റുപാടൊക്കെ വൃത്തിയാക്കി, വീട്ടിലുള്ള മാലിന്യങ്ങളും കുറ്റിച്ചൂലി, അതുപോലെ മുട്ടി, ഓടിന്റെ കഷ്ണങ്ങള്, പൊട്ടിയ കഷ്ണങ്ങള്, അതുപോലുള്ള കീറിയ വസ്ത്രങ്ങളൊക്കെ കീറിയ ഒരു മുറത്തിലോ പായലോ ആക്കി കെട്ടി വീടിന്റെ പറമ്പിന്റെ മൂലയിൽ കൊണ്ട് കളയും. ചേട്ട പുറത്ത് ശീബോധി അകത്ത് എന്ന് പറഞ്ഞിട്ട്, ചേട്ട പുറത്ത് എന്ന് പറയുന്നത് പൊട്ടി പുറത്തെന്നും പറയും. ചേട്ട പുറത്ത് എന്ന് പറയുന്നത്, ചേട്ട എന്ന് പറയുന്നത് ജ്യേഷ്ഠ എന്ന് പറയുന്നതാണ്. ചേട്ട ജ്യേഷ്ഠ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ദുർദേവതയാണ്, ദുർമൂർത്തിയാണ്. എല്ലായിടങ്ങളിലും എന്താ പറയാ, നല്ലതും ഉണ്ടാവും, ചീത്തയുണ്ടാവും. അപ്പൊ ഈ ചേട്ട ഭഗവതി എന്ന് പറയുന്നത് ഒരു ദുർദേവതയായിട്ടാണ്, ദുർമൂർത്തിയായിട്ടാണ്. ഇവിടെ ദാരിദ്ര്യമുണ്ടോ അശുദ്ധിയുണ്ടോ അവിടെ വസിക്കാൻ ദേവന്മാരാൽ കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദേവതയാണ് ജ്യേഷ്ഠ, അഥവാ ജ്യേഷ്ഠ എന്നൊക്കെ അറിയപ്പെടുന്ന, പൊട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ദേവത. അപ്പൊ ഇത് എങ്ങനെ ജ്യേഷ്ഠ എന്ന് പേര് വന്നു എന്ന് വെച്ചാല്, ജ്യേഷ്ഠ പുറത്ത്, അതായത് ചേട്ട പുറത്ത് ശീബോധി ആകുന്നത്, ശീബോധി എന്ന് പറയുന്നത് ശ്രീ ഭഗവതിയാണ്, ഐശ്വര്യ ദേവതയുള്ള ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയാണ്, ചേട്ടത്തിയാണ് ഈ ചേട്ട ഭഗവതി, അതാണ് ചേട്ട ജ്യേഷ്ഠ എന്ന് പറയുന്നത്. ഇതിന്റെ കഥ, ഐതിഹ്യം എന്താണെന്ന് വെച്ചാല്, പാലാഴി മദനത്തിന്റെ കഥ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ പാലാഴി മദനത്തിൽ നിന്നാണ് ലക്ഷ്മി ദേവി പുറത്തു വന്നത്. പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്നും പുറത്തു വന്ന ഒന്നാണ്, പല കാര്യങ്ങളും പുറത്തേക്ക് വന്നു കടഞ്ഞപ്പോൾ അതിലൊന്നാണ് ഐശ്വര്യ ലക്ഷ്മി എന്നുള്ള ലക്ഷ്മി ദേവി. അപ്പൊ ലക്ഷ്മി ദേവിക്ക് മുമ്പായിട്ട് വന്ന ദേവിയാണ്, പാലാഴി കടഞ്ഞപ്പോൾ വന്ന ദേവിയാണ് ഈ ജ്യേഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തി, ചേട്ടത്തിയാണ് ഈ ചേട്ട ഭഗവതി, അങ്ങനെയാണ് ജ്യേഷ്ഠ എന്നുള്ള പേര് വന്നത്. മൂത്ത ജ്യേഷ്ഠത്തി, മൂത്ത ദേവി, അതായത് ലക്ഷ്മി ദേവിയുടെ മൂത്ത ദേവി, അങ്ങനെയാണ് മൂദേവി എന്നുള്ള പദവും എല്ലാരും കേട്ടിട്ടുണ്ടാവും. മൂത്ത ദേവിയാണ് മൂദേവി. അപ്പൊ ഇതാണ് എവിടെ ദാരിദ്ര്യം, വഴക്ക്, അതുപോലെ ഐശ്വര്യക്കേട് എവിടെയുണ്ടോ അവിടെ ഈ മൂത്ത ദേവിക്ക് സ്ഥാനം, ജ്യേഷ്ഠത്തിക്ക്, ജ്യേഷ്ഠ ചേട്ടയ്ക്ക് സ്ഥാനം. അപ്പൊ ഈ കർക്കിടകം വരുന്ന, ദുർഘടം പിടിച്ച കർക്കിടകം വരുന്നതിന് മുമ്പ് ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും അസുഖങ്ങളൊക്കെ വരുന്ന ആ കർക്കിടകം വരുന്നതിന് മുമ്പ് തലേനാൾ തന്നെ നമ്മുടെ
പൂർവികർ തയ്യാറെടുക്കുന്നതാണ് കർക്കിടകത്തിനെതിരെ ഫൈറ്റ് ചെയ്യാനായിട്ട്. തലേന്നാൾ തന്നെ വീട് മുഴുവൻ അടിച്ചു വെടിപ്പാക്കി, അതായത് ആ നെഗറ്റിവിറ്റി കൂടിയാകുമ്പോൾ ഈ കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും അസുഖങ്ങൾക്കൊക്കെ കൂടുതൽ ആക്കം കൂട്ടും. അപ്പൊ വീട് മുഴുവൻ വൃത്തിയാക്കി ആ നെഗറ്റീവ് എനർജീനെ, സയന്റിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും പുറത്താക്കുക. ഈ നെഗറ്റീവ് എന്ന് പറയുന്നതാണ് നമ്മുടെ ചേട്ട. ആ നെഗറ്റിവിറ്റീനെ ഒക്കെ പുറത്താക്കിയിട്ട് വിളക്ക് കത്തിച്ച് ജ്യേഷ്ഠ ശ്രീഭഗവതീനെ, ശ്രീബോധീനെ അകത്ത് കയറ്റുന്ന ചടങ്ങാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്നത്തെ കാലം ഞങ്ങളുടെ കാലഘട്ടത്തിലൊന്നും ഇത് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടും ഇല്ല. ഇപ്പൊ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാം. അങ്ങനെയാണ് നമ്മുടെ കാലഘട്ടത്തില് ചെറുപ്പത്തിലെയും അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ വീട് മുഴുവൻ വൃത്തിയാക്കും, ക്ലീനാക്കും. അതുപോലെ നോൺ വെജ്, നോൺ വെജ് ഇപ്പോ ഞങ്ങളുടെ ആ ചെറുപ്പത്തിലായാലും അത് വീക്കെൻഡിലൊക്കെ കിട്ടുന്നത്. പണ്ട് കാലത്ത് അങ്ങനെയൊന്നും അല്ലാന്ന് തോന്നണം. വല്ലപ്പോഴും കൊല്ലത്തിലൊരിക്കലൊക്കെയാണ് ഈ ശങ്കരാന്തി ഇതൊക്കെ വരുന്നത്. അപ്പൊ ഈ രാമായണ മാസത്തില് ദഹനത്തിനൊക്കെ ഒരു കുറവുണ്ടാവും, അതുകൊണ്ട് മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്ന മാസമാണ്. അപ്പൊ ഞങ്ങളിവിടെ ഇപ്പോ ഇതൊക്കെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണെങ്കിലും നമ്മുടെ ആചാരങ്ങള് എന്താ പറയാ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ നമ്മുടെ ആചാരങ്ങളൊക്കെ കൊണ്ട് നടക്കാനൊക്കെ. അതുകൊണ്ട് നാളെ മുതൽ ഞങ്ങള് പച്ചക്കറിയാണ്, ഒരു മാസം നോൺ വെജ് ഇല്ല, വെജ് മാത്രമാണ്. അപ്പോ വൃശ്ചിക മാസമായാലും അതുപോലെ കർക്കിടക മാസമായാലും നമ്മൾ അങ്ങനെയാണ് പച്ചക്കറി മാത്രമേ കഴിക്കുള്ളൂ. അപ്പോ ഇതൊക്കെ അന്നത്തെ കാലാവസ്ഥയ്ക്കും അന്നത്തെ ആ ചുറ്റുപാടുകൾക്കനുസരിച്ച് നമ്മുടെ പൂർവീകരുണ്ടാക്കിയതാണ്. എന്ന കാലം മാറി, കാലാവസ്ഥ മാറി, ചുറ്റുപാടുകൾ മാറി, നമ്മുടെ ജീവിത രീതി മാറി, ഹൈടെക് ജീവിത രീതിയിലേക്ക് കടന്നു. കർഷകര് വിരലിൽ എണ്ണാൻ തന്നെ ഉണ്ടോ എന്ന സംശയമാണ്. നമുക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ചിട്ടകൾക്കും പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാല് ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾ ആകെ മാറിക്കഴിഞ്ഞു. എന്നാലും വീട് വൃത്തിയാക്കേണ്ട ദിവസം, വീട് വൃത്തിയാക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അതിനായിട്ട് കാരണന്മാര് പൂർവികരെ ഒരു ദിവസം കൽപ്പിച്ചു തന്നിരിക്കുന്നു. ആ ഒരു ദിവസം വീട് വൃത്തിയാക്കാൻ സമയം കിട്ടുന്നവര്, പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ വീട്ടമ്മമാരെന്ന് പറഞ്ഞാല് ജോലിക്കാരാണ്, അവരും പുറത്തേക്ക് പോയി ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ അതൊന്നും ഇന്നത്തെ കാലഘട്ടത്തില് നടക്കുമെന്ന് അറിയില്ല. എന്നാലും ഇതൊക്കെയാണ് നമ്മുടെ പണ്ടത്തെ ആ ആചാരങ്ങളും ചിട്ടകളും, എന്തുകൊണ്ട് ആചരിച്ചു എന്നൊക്കെ നമ്മൾ അറിയണല്ലോ. അങ്ങനെ ഞാൻ അറിഞ്ഞതാണ്. അപ്പൊ ഞാൻ അറിഞ്ഞ അറിവ് നിങ്ങളിലേക്ക് പറഞ്ഞു. അപ്പൊ നാളെ ഞാൻ വീണ്ടും വരുന്നതാണ്. കർക്കിടക മാസത്തിനെ പറ്റി ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ഇരട്ടപ്പേരുകളൊക്കെ ഉള്ള മാസമാണ് നമ്മുടെ ദുർഘടം പിടിച്ച കർക്കിടക മാസം എന്ന് പറയുന്നത്. പുണ്യമാസം എന്നും പറയും. ഓരോ ദിവസങ്ങൾക്കും ഉണ്ട് കർക്കിടകത്തിൽ, ഓരോ ദിവസങ്ങൾ പല ദിവസങ്ങളുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. മലയാള മാസത്തിലെ, മലയാള മാസങ്ങളിലെ തീർക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനത്തെ മാസം, കറുത്ത മാസം എന്നാണ്, ബാഡ് മന്താണ് കർക്കിടക മാസം കണക്ക് കൂട്ടുന്നത്. ബാഡ് മന്തായിട്ടാണ്, പൊട്ട മാസമായിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള നമ്മുടെ കർക്കിടക മാസത്തിന്റെ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെ വരാം. അപ്പൊ ഇന്നത്തെ വിശേഷം അറിഞ്ഞല്ലോ. അപ്പൊ സമയം കിട്ടുകയാണെങ്കിൽ വീടൊക്കെ വൃത്തിയാക്കി, എന്താ പറയാ, ചേട്ടയെ പുറത്താക്കി ശ്രീഭഗവതിനെ, അതായത് നെഗറ്റീവ്, ഇതിപ്പോ ഹിന്ദുക്കൾക്ക് മാത്രം ആചരിക്കേണ്ട ഒരു ഇതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം പണ്ട് കാലത്ത് ചിലപ്പോ ഈ ബ്രിട്ടീഷുകാരും അതുപോലെ മുസ്ലിം രാജാക്കന്മാരൊക്കെ വന്നിട്ടാണല്ലോ. അപ്പൊ ഈ ആചാരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിരുന്നു. അപ്പൊ അന്ന് ഹിന്ദുക്കൾ മാത്രമായിരുന്നിരിക്കും. അപ്പൊ എല്ലാരും ഒരു നാടിന്റെ ആചാരങ്ങളായിരുന്നു ഇതൊക്കെ, അല്ലാതെ ഒരു മതത്തിന്റെ ആചാരങ്ങളല്ല, ഒരു നാടിന്റെ, നമ്മുടെ നാടിന്റെ ആചാരങ്ങളായിരുന്നു ഇത്. മതത്തിന്റെന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ടതല്ല. കാലാവസ്ഥയും ജോലികളും ഒക്കെ എല്ലാവർക്കും തുല്യമായിരുന്നു. അപ്പൊ ആ നാട്ടിലുള്ള എല്ലാവരും ആചരിച്ചു പോന്നിരുന്ന ആചാരങ്ങളായിരിക്കാം. പിന്നീട് കാലം മാറി പല ആളുകളും നാട്ടിലേക്ക് കുടിയേറി, അങ്ങനെ ഇത് ഒരു മതത്തിലേക്ക് ഒതുങ്ങിപ്പോയി ആചാരങ്ങൾ. അതാണ് സത്യം. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ കർക്കിടക സംക്രാന്തിയുടെ വിശേഷങ്ങൾ. അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്, ഇന്നിപ്പോ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഈ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ കർക്കിടക മാസം പ്രമാണിച്ച് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള, അതായത് ഞാനിപ്പോ സൗദിയിലാണ്, ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ കർക്കിടക സ്പെഷ്യൽ ആയിട്ട് ഒരു റെസിപ്പി ഇടുന്നതാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ മരുന്നുകഞ്ഞി അങ്ങനെയുള്ള ഐറ്റംസോ അല്ലെങ്കിൽ
മരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാൻ മരുന്ന്. പക്ഷെ ഇവിടെ അതൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇവിടെ എനിക്ക് കിട്ടുന്ന കാര്യങ്ങൾ വെച്ച് കർക്കിടകത്തിലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ വേറൊരു ഐറ്റം റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്, 8 ദിവസം കഴിഞ്ഞിട്ട് വേണം അതിന്റെ ടേസ്റ്റ് അറിയാനായിട്ട്. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്ത് ഉണ്ടാക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ അടുത്തടുത്തടുത്തായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇനി വീണ്ടും നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് കാണാം കർക്കിടകത്തിന്റെ വിശേഷങ്ങൾ. ഓക്കെ, എല്ലാവർക്കും അപ്പോ നന്ദി, നമസ്കാരം.